ഹായ് എല്ലാവർക്കും നമസ്കാരം നിങ്ങൾക്ക് എല്ലാവർക്കും രുക്മ കിച്ചണിലോട്ട് വീണ്ടും സ്വാഗതം നിങ്ങൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു നമ്മുടെ രുക്മ കിച്ചണിന്റെ ഒരു മൂന്നാഴ്ച പിന്നിടുകയാണ് ധാരാളം കമന്റ്സും നേരിട്ട് വിളിച്ചു എന്റെ ഫ്രണ്ട്സ് ഒക്കെ എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് ഞാൻ ഇതിനു മുമ്പ് ഒരു 18 19 ഓളം റെസിപ്പീസ് ഇട്ടിട്ടുണ്ടായിരുന്നു അതിനകത്ത് ചില്ലി ചിക്കൻ നല്ല വറുത്ത മുളകരച്ച മീൻകറി അതിനൊക്കെ നല്ലൊരു റെസ്പോൺസ് ആയിരുന്നു കിട്ടിയിരുന്നത് അതുപോലെ ഞാൻ ഇതിനു മുമ്പ് ഒരു നല്ല കപ്പപ്പുഴുക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു തേങ്ങ അരച്ചിട്ടുള്ളൊരു കപ്പപ്പുഴുക്ക് ആ കപ്പപ്പുഴുക്കും മീൻകറിയും വെച്ചിട്ട് ധാരാളം പേരൊക്കെ എൻ്റെ ഫോട്ടോസൊക്കെ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു എന്തായാലും നിങ്ങൾ രുക്മ കിച്ചൺ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് സബ്സ്ക്രൈബ് ചെയ്താൽ ഉടനെ തന്നെ അതിൻ്റെ തൊട്ടപ്പുറത്തൊരു ബെൽബട്ടൺ കാണും ആ ബെൽബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഇടുന്ന അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് അപ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുകയും ഉടൻ തന്നെ നിങ്ങൾക്ക് ആ വീഡിയോസ് കാണുകയും അതിൻ്റെ റെസ്പോൺസ് എന്നെ അറിയിക്കുകയും നിങ്ങൾക്കത് പരീക്ഷിച്ച് നോക്കുകയും ചെയ്യാവുന്നതാണ് എന്തായാലും ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് കപ്പ വെച്ചിട്ട് തന്നെയാണ് അതായത് നമുക്ക് നല്ല നാടൻ കപ്പപ്പുഴുക്ക് തേങ്ങ അരക്കാതെ എങ്ങനെ ഒരു കപ്പപ്പുഴുക്ക് തയ്യാറാക്കാം എന്നുള്ളതാണ് ഇന്നത്തെ എൻ്റെ റെസിപ്പി ഞാൻ ഇതിനു മുമ്പ് ഇട്ടിരുന്ന കപ്പപ്പുഴുക്കിന് നല്ലൊരു റെസ്പോൺസാണ് ഞാൻ പറഞ്ഞിരുന്നല്ലോ അത് പക്ഷേ തേങ്ങ അരച്ചിട്ടായിരുന്നു വെച്ചിരുന്നത് തേങ്ങ ചതച്ച് തേങ്ങായും ജീരകവും പച്ചമുളകും ഒക്കെ ചതച്ച് നമ്മൾ വെച്ചിട്ടുള്ളൊരു പുഴുക്കായിരുന്നു പക്ഷേ ഇന്നത്തെ എൻ്റെ റെസിപ്പിയിൽ തേങ്ങയെ ചേർക്കുന്നില്ല ഈ കപ്പപ്പുഴുക്കിനകത്ത് അപ്പോൾ തേങ്ങയൊന്നും ചേർക്കാതെ നല്ല ഒരു അടിപൊളി കപ്പപ്പുഴുക്ക് എങ്ങനെ തയ്യാറാക്കാമെന്ന് നമുക്ക് ഉടനെ നോക്കാം ഞാൻ ഈ കപ്പയെല്ലാം കഴുകി വൃത്തിയാക്കിയിട്ടുണ്ട് ഇത് ചെറുതായിട്ടൊന്ന് കൊത്തി നുറുക്കട്ടെ അതിന് ശേഷം ഞാൻ ബാക്കി ഒരു ചട്ടിക്കകത്തോട്ട് മാറ്റിയിട്ടുണ്ട് ആദ്യമായിട്ട് ഇതിനകത്ത് നമുക്കൊരു രണ്ട് തണ്ട് കറിവേപ്പില ഊർത്തി ഒന്നിട്ട് കൊടുക്കാം നല്ലൊരു മണം നല്ലൊരു ഫ്ലേവർ ആയിരിക്കും കറിവേപ്പിലയുടെ നമ്മൾ അവസാനം കറിവേപ്പില ഇടുന്നതിലും നല്ലത് കറിവേപ്പിലേൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കാം നേരത്തെ എൻ്റെ കപ്പപ്പുഴുക്കിൻ്റെ റെസിപ്പി പോലെ തന്നെ ആദ്യം ഞാൻ ഒരു ടേബിൾ സ്പൂൺ മാത്രം കുറച്ച് വെളിച്ചെണ്ണ ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കും അത് എന്തിനാണെന്ന് വെച്ചാൽ ഇതൊരു ടിപ്പാണ് കപ്പയ്ക്കകത്ത് നമ്മുടെ വെളിച്ചെണ്ണയുടെയും കറിവേപ്പിലയുടെയും ഒക്കെ നല്ലൊരു സ്മെല്ല് വരും കാര്യം ഇത് ഊറ്റിക്കളയുമെങ്കിലും വെള്ളം ഊറ്റിക്കളഞ്ഞാലും അതിനൊരു നല്ല ഫ്ലേവർ ആയിരിക്കും അങ്ങനത്തെ ഒരു കപ്പപ്പുഴുക്ക് ഉണ്ടാക്കി കഴിഞ്ഞാൽ അപ്പോൾ അതിനുശേഷം നമുക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഒരുപാട് മഞ്ഞൾപ്പൊടിയൊന്നും വേണ്ട എങ്കിലും കുറച്ച് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പ് ഉപ്പ് കപ്പയുടെ വെള്ളം ഊറ്റിക്കളയുമ്പോൾ ഉപ്പ് കുറച്ച് കുറയുമല്ലോ അപ്പോൾ അതനുസരിച്ച് ഉപ്പിട്ടോണം പിന്നീട് നമുക്ക് ഉപ്പിടാനായിട്ട് പിടിക്കുക അവിടെ എവിടെയൊക്കെ ഇങ്ങനെ പിടിച്ചു കിടക്കുക അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഉപ്പിൻ്റെയൊക്കെ അളവൊന്ന് നോക്കിയാൽ നന്നായിരിക്കും എന്തായാലും ഞാൻ ഉപ്പും മഞ്ഞൾപ്പൊടിയും കറിവേപ്പിലയും പച്ചവെളിച്ചെണ്ണയും ഒഴിച്ചിട്ടുണ്ട് ഇനി നമുക്കിതിനകത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം അപ്പോൾ ഇങ്ങനെ കപ്പ തയ്യാറാക്കിയാൽ കപ്പയ്ക്കൊരു നല്ല ടേസ്റ്റ് നമ്മൾ സാധാരണ കപ്പ പുഴുക്കുണ്ടാക്കുന്നതിലും നല്ലൊരു രുചിയായിരിക്കും കേട്ടോ അപ്പോൾ എല്ലാവരും ഈ ഒരു രീതി ഒന്ന് പരീക്ഷിച്ച് നോക്കണം എന്തായാലും ഇത് പെട്ടെന്ന് വേകുന്ന കപ്പയാണെന്നാണ് എന്തായാലും നിലക്ക വെള്ളം ഞാൻ ഒഴിച്ചിട്ടുണ്ട് ഇനി നമുക്ക് സ്റ്റൗ ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഒന്ന് അടച്ച് വെച്ച് വേവുന്നിടം വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം നമ്മുടെ കപ്പ നന്നായി വെന്തിട്ടുണ്ടായിരുന്നു ഞാനതൊരു തൊളയുള്ളൊരു പാത്രത്തിലോട്ട് ഊറ്റി വെച്ചിട്ടുണ്ടായിരുന്നു ആവശ്യത്തിന് വെന്ത് കഴിഞ്ഞു അപ്പം നമ്മൾ തേങ്ങയില്ലാത്ത ഒരു കപ്പപ്പുഴുക്കാണ് ഉണ്ടാക്കുന്നത് അതിനായിട്ട് ഞാനൊരു കട്ടിയുള്ള ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് ചീനച്ചട്ടിയിലോട്ട് ഒരു 1/2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത് 1/2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടാകും ഒക്കെ കടി ഇട്ട് കൊടുക്കാം നമ്മൾ ഒട്ടും തേങ്ങയൊന്നും ചേർക്കുന്നില്ല ഇത് എളുപ്പത്തിൽ തയ്യാറാക്കുന്നതാണ് അപ്പോൾ നമുക്ക് ഇതിനകത്തോട്ട് കടുകിട്ട് കൊടുത്തു കടുക് ഒട്ടി വരുന്നുണ്ട് നമ്മൾ ആദ്യം വെളിച്ചെണ്ണയും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു അപ്പോൾ അത് കപ്പയ്ക്ക് തന്നെ ഒരു നല്ല സ്മെല്ലാണ് കടുക് പൊട്ടിത്തുടങ്ങി മുളകിട്ട് കൊടുക്കാം മുളക് മൂത്തിട്ടുണ്ട് നമുക്ക് രണ്ട് പച്ചമുളക് ഇട്ട് കൊടുക്കാം ഇതോടൊപ്പം തന്നെ നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം ഇതിൻ്റെ കൂടെ തന്നെ കുറച്ച് വെളുത്തുള്ളി ഒരു 3-4 അല്ലി വെളുത്തുള്ളി ഞാൻ ഇതിനകത്ത് ചേർത്തിട്ടുണ്ട് നന്നായി ഇളക്കി കൊടുക്കാം ഏതായാലും വെളുത്തുള്ളിയും പച്ചമുളകും ഒക്കെ വാടിയിട്ടുണ്ട് നമുക്ക് ഒരു സബോള ഇത് ഒരു സബോളയും ഒരു 3 ചെറിയ ഉള്ളിയും കൂടെ അരിഞ്ഞതാണ് നിങ്ങൾക്ക് വേണമെങ്കിൽ സബോള മാത്രമായിട്ട് എടുക്കാം ഞാനൊരു 3-4 ചെറിയ ഉള്ളി നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു അതിനോടൊപ്പം തന്നെ ഒരു സബോള മാത്രമേ ചേർത്തിട്ടുള്ളൂ നമ്മളൊരു നല്ലൊരു ഇഡലൻ കപ്പപ്പുഴുക്കാണ് തയ്യാറാക്കുന്നത് ഇനി നിങ്ങൾ ഇങ്ങനെ ഒന്ന് തയ്യാറാക്കി നോക്കണം ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്
मीन तेना अरचा नमुक कप ते अरुले कुछ पेटा नाईटो मूत वरटे नाईट वयटीएं अच्छी नमुक कुछ मसाल चेकानी वयटीएटे अब नमें सबोल उ वेत नाईट वयटी वह नमक अर टेबिस्पू मलपुड़ी चेरतकोड़े अधिक मलपुड़ आवश्यम अदोपम ते मुलग पुड़ी काश्मीरी चिली नमुक टेबिस्पू मधर इलातर कपपुड़ा अगर कूड़े तेज नमक मजलपुड़ी नाम आवश्यको कपत ना काल टीसपू इटते ई मसाल पिटे नाईट मूपी पचचवारी मूत वन इन नमुक इन तिच वेलिक पचवी नमुक ग्लस ग्लस वे वेड़ा तिच वाणिका पचवे कूड़ल उड़ू अब नमुक उड़े कपेत चेरत नाईट वेट नर चूड़ी वरटे तिच समयत इन ई समय वे कप उप नोकी नमुक उप चेत एमुक इोट ई कप चेत अर तिच वन नमुक कप कुछ इटकाम सैड तिच वाणी नाम कम नमुक अद तिच मे नमक चेरत कपोट ई मुलग मल नाइट नाइट शेषंत्र कुू अर टीपा चल कप नाईट कुहचिटी अंपेल अब नामे कप इटम नुकण ई मुलग पुड़ी मजलपुड़ी मलपुड़ी उ सवोल नाइट इनकम वो अगर निरपी शकल वे कूड़ल ना कहीं कप वेगत उड़े कुरू नाईट योजिप्चम ई तवियो नमक कुति नाई रीतील कुहच कु नाईट योजिप यानिद कुहच्छ नि നമ്മുടെ കപ്പ നന്നായി വെന്തു വന്നിട്ടുണ്ട് എല്ലാം കുഴച്ച് അതിനകത്ത് എല്ലാം ചേർന്നിട്ടുണ്ട് ഇപ്പോ നല്ലൊരു ഭംഗിയാണ് ഇത് കാണാൻ എന്തായാലും നമുക്ക് ഇതൊരു സെർവിംഗ് പ്ലേറ്റിലോട്ട് മാറ്റാം ഇതിന്റെ ഉപ്പും ഒക്കെ പാകമാണ് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കപ്പപ്പുഴുക്കാണ് ഇത് എന്തായാലും നിങ്ങൾ എല്ലാവരും ഇതുപോലത്തെ ഒരു കപ്പപ്പുഴുക്ക് പരീക്ഷിച്ച് നോക്കണം നമ്മൾ എപ്പോഴും തേങ്ങയൊക്കെ ചേർത്തല്ലേ ഉണ്ടാക്കുന്നത് ഇപ്പോ തേങ്ങയൊന്നുമില്ല നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കപ്പപ്പുഴുക്കാണ് ഇത് നമുക്ക് ഇത് സെർവിംഗ് പ്ലേറ്റിലോട്ട് മാറ്റിയിട്ട് നമുക്ക് കാണാം നമ്മുടെ കപ്പപ്പുഴുക്ക് സെർവിംഗ് പ്ലേറ്റിലോട്ട് ഞാൻ മാറ്റിയിട്ടുണ്ട് നല്ല ആവി പറക്കുന്ന ചൂട് കപ്പപ്പുഴുക്കാണ് ഇത് വളരെ ടേസ്റ്റിയാണ് നിങ്ങൾ ഇതുപോലെ തന്നെ ഒന്ന് പരീക്ഷിച്ച് നോക്കണം അപ്പോൾ നമ്മുടെ കപ്പയ്ക്കകത്ത് മല്ലിപ്പൊടി മുളകുപൊടി വെളുത്തുള്ളി എല്ലാം നല്ല ചേർന്ന് നല്ല പാകമായിട്ട് വന്നിട്ടുണ്ട് ഇത് മീൻകറിയുടെ കൂടെയും ഒക്കെ നമുക്ക് കഴിക്കാനായിട്ട് വളരെ ടേസ്റ്റിയാണ് മീൻകറിയോ ചിക്കൻ കറിയോ ബീഫ് കറിയോ എന്തിൻ്റെ കൂടെയും നന്നായിട്ട് ചേർന്ന് പോകും എന്തായാലും നിങ്ങളെല്ലാവരും ഇതുപോലത്തെ ഒരു കപ്പ പുഴുക്ക് പരീക്ഷിച്ച് നോക്കിയിട്ട് എനിക്ക് അതിൻ്റെ കമൻസിലൊക്കെ കമൻറ്റ് ബോക്സിൽ വന്ന് കമൻസൊക്കെ പറയണം വീണ്ടും അടുത്ത ദിവസം നല്ലൊരു റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം എല്ലാവർക്കും ഒരു നല്ല ദിവസം വീണ്ടും ആശംസിച്ചുകൊണ്ട് സ്വന്തം മായ